എന്നാലും നല്ല അടിപൊളി സ്ട്രൈക്കാണ്. രണ്ടാമത്തെ കാസ്റ്റിങ്ങിലാണ് നമുക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ളൊരു മീനാണ്. കണ്ടില്ലേ, ഈ നാടൻ വരാൽ കണ്ടില്ല, അടിയിൽ ചെറിയൊരു മഞ്ഞ കളറൊക്കെ ഉണ്ടാവും. വളർത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആവില്ല ഉണ്ടാവുക. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവനെ നമ്മൾ സാധാരണ വെള്ളത്തിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കളർ അങ്ങോട്ട് മാറും. ഇന്നലെ കിട്ടിയ മീനിനെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തിയിട്ട് വീട്ടിലെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയ മീൻ. ഇത് കിട്ടിയ സ്ഥലം ഞാൻ ഒന്നും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ,